അശാസ്ത്രീയ ഭൂവിനിയോഗത്തിന്റെയും പരിസ്ഥിതി ഘടകങ്ങൾ പരിഗണിക്കാതെയുള്ള വികസന പ്രവർത്തനങ്ങളുടെയും പരിണിത ഫലമാണ് ഓരോ മഴക്കാലത്തും കേരളം അനുഭവിക്കുന്ന പ്രളയമെന്ന് കാലാവസ്ഥാ പരിസ്ഥിതി വിദഗ്ധർ. കഴിഞ്ഞ 4 ദിവസത്തിനിടെ പെയ്ത 146% അധിക മഴയെപ്പോലും ഉൾക്കൊള്ളാൻ സംസ്ഥാനത്തിന് കഴിയാതെ വന്നതോടെ വരും കാലങ്ങളിൽ കേരളം പഠിക്കേണ്ടത് വെള്ളപ്പൊക്കത്തിനൊപ്പം ജീവിക്കാനാണ്. ജൂലൈ 2 മുതൽ 6 വരെ 105.4 മില്ലിമീറ്റർ മഴയാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ 14 ജില്ലകളിലുമായി പെയ്തിറങ്ങിയതാകട്ടെ 259.4 മില്ലിമീറ്റർ മഴ. കാസർഗോഡ് വെള്ളരിക്കുണ്ടിൽ 6-ാം തീയതി രേഖപ്പെടുത്തിയ 240 മില്ലിമീറ്റർ മഴയാണ് ഈ കാലയളവിലെ ഏറ്റവും അതിതീവ്ര മഴ. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ കണക്കനുസരിച്ച് ജൂൺ 1 മുതൽ ജൂലൈ 7 വരെ സംസ്ഥാനത്ത് ലഭിക്കേണ്ടത് 799.7 മില്ലിമീറ്റർ മഴയാണ്. ഇതുവരെ ലഭിച്ചത് 563.2 മില്ലിമീറ്ററും. കാലവർഷ കണക്കിൽ ഇന്നലെ വരെ 30% മഴയുടെ കുറവ് രേഖപ്പെടുത്തുമ്പോഴാണ് നിലവിലെ മഴ പോലും താങ്ങാനാകാതെ കേരളം വിറങ്ങലിച്ചു നിൽക്കുന്നത്. 4 ദിവസത്തിനിടെ തിരുവനന്തപുരത്ത് പ്രതീക്ഷിച്ചതിനേക്കാളും 257% അധികം മഴ ലഭിച്ചു. എന്നാൽ ഈ സീസണിൽ ലഭിക്കേണ്ട മഴയിൽ 20% കുറവ് ഇപ്പോഴും തലസ്ഥാനത്തുണ്ട്. തൃശൂരിൽ 145% അധികം ലഭിച്ചിട്ടും 31% മഴയുടെ കുറവാണ്. കോഴിക്കോട് 127% അധികം മഴ ലഭിച്ചിട്ടും ആകെ ലഭിക്കാനുള്ള മഴയിൽ 49% കുറവാണ്. ഡ്രെയിനേജുകളും ചാലുകളും കെട്ടിയടച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും വെള്ളം ഒഴുകിപ്പോകാനുള്ള സ്ഥലപരിമിതിയുമാണ് ശരാശരി മഴയെപ്പോലും പ്രളയസമാന അന്തരീക്ഷത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ആലപ്പുഴ, എറണാകുളം ജില്ലകൾ ഉദാഹരണം. അപ്പർ കുട്ടനാട്ടിൽ മാത്രം 1500ഓളം വീടുകൾ ഇപ്പോഴും വെള്ളത്തിലാണ്. 2018 പ്രളയവും തുടർന്നുള്ള അതിതീവ്ര മഴകളും മണ്ണിന്റെ ആരോഗ്യവും ജൈവാംശവും നഷ്ടപ്പെടുത്തിയതും നിലവിലെ അവസ്ഥയ്ക്ക് കാരണമായി. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായ ഭൂപ്രകൃതിയുള്ള പ്രദേശമാണ് കേരളം. പ്രകൃതിയും പരിസ്ഥിതിയും പഠിക്കാതെ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ദുരന്തങ്ങളായി പരിണമിക്കുകയാണ്. മുൻകാലങ്ങളിൽ 100 മില്ലിമീറ്റർ പെയ്യേണ്ടിടത്ത് 200 മില്ലിമീറ്റർ പെയ്താലും ബാധിക്കാറില്ല. പക്ഷേ ഇപ്പോൾ വെള്ളം ഒഴുകിപ്പോകുന്നതിന് തടസ്സങ്ങളുണ്ട്. മുൻപ് ഒരേക്കറിൽ 5 വീടുകളാണെങ്കിൽ ഇപ്പോൾ 20 വീടുകളാണ്. ഇതൊക്കെ വെള്ളപ്പൊക്കത്തിനിടയാക്കിയിട്ടുണ്ട്. ഇതുപോലെയുള്ള വാർത്തകൾ അറിയുവാൻ വേണ്ടി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യേണ്ടതാണ്.